ഇവിടെ പിന്നെയും കിട്ടി മക്കളെ. നമ്മുടെ പേര് പറയാൻ ഇഷ്ടപ്പെടാത്ത എന്നെ ഒത്തിരി അധികം സ്നേഹിക്കുന്ന ചേച്ചി പിന്നെയും ഒത്തിരി ഗിഫ്റ്റ് അയച്ചിട്ടുണ്ട്. ക്രിസ്മസ് സ്പെഷ്യൽ ഗിഫ്റ്റ് എന്നാണ് എന്നോട് പറഞ്ഞിട്ടുണ്ടായത് കേട്ടോ. അപ്പോൾ ഈ പ്രകടിപ്പിക്കുന്ന സ്നേഹത്തിനൊക്കെ എനിക്ക് എന്ത് തിരിച്ചു കൊടുക്കാൻ പറ്റുന്നില്ലെന്ന് എനിക്ക് അറിയില്ല കേട്ടോ. കാരണം അത്രയും അധികം ആ ചേച്ചി എനിക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഇതുപോലത്തെ ഗിഫ്റ്റൊക്കെ അയക്കുന്നുണ്ട്. ഒത്തിരി സ്നേഹവും സന്തോഷവും അത് അറിയിക്കുകയാണ് എൻ്റെ കുടുംബത്തിൻ്റെയും എൻ്റെയും ഒക്കെ വക. അപ്പോൾ കുഞ്ഞാവേക്ക് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ ഗിഫ്റ്റാണ് കൂടുതലുള്ളതെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഓപ്പൺ ചെയ്ത് കണ്ടാലോ. അടിപൊളി കുഞ്ഞത് വലിയതായിട്ടുള്ള രണ്ട് നല്ല അടിപൊളി 3 എണ്ണം ഉണ്ട്. നല്ല അടിപൊളി ഒരു ഡയറി, പിന്നെയും ഉണ്ട് നല്ല കിഡിന്റെ ഒരു ഡയറി. അയ്യോ സോറി. അതിന്റെ കൂടെ ഒരു സ്മൈലിയൊക്കെ വരച്ചിട്ടുണ്ട്. ഓ മൈ ഗോഡ്, ക്രിസ്മസ് ഗ്രീറ്റിംഗ് കാർഡ്. സത്യം പറയാലോ, എനിക്ക് ഇങ്ങനെയൊന്നും ആരും ഇതുവരെ അയച്ചിട്ടൊന്നും തന്നിട്ടൊന്നുമില്ല കേട്ടോ. ക്രിസ്മസിന് കുറേ കാര്യങ്ങള്. ഡിയർ സൂര്യാമനു, വാവ, അച്ഛൻ ആൻഡ് അമ്മ, മേരി ക്രിസ്മസ് ആൻഡ് ഹാപ്പി ന്യൂ ഇയർ ആൻഡ് ഗോഡ് ബ്ലസ് യു ഓൾ, ലോട്ട്സ് ഓഫ് ലവ് ആൻഡ് പ്രേയേഴ്സ്. ചേച്ചിന്റെ പേരും കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ഭയങ്കര സന്തോഷം. പിന്നെ കുറേ നമ്മളുടെ എന്താണ് അന്ന് നമുക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നല്ലോ റെസിൻ ആർട്ട് ചെയ്യണ്ടേ, അതിന്റെ മോൾഡാണ് ഇതൊക്കെ. കുറേ ഉണ്ട് കേട്ടോ. അന്ന് മിസ്സായി പോയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ എന്താ എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. പിന്നെ ഡെക്കോർ പേജസ് അന്ന് അയച്ചതിന്റെ ബാക്കി ആർട്ടൊക്കെ ചെയ്യുമ്പോൾ വെക്കുന്ന ഒരു സംഭവം. പിന്നെ കുറച്ച് ഡെക്കോർ പേജ്, പിന്നെ നമ്മളുടെ റെസിൻ മോൾഡ്. ഇതും അതുപോലെ തന്നെ മോൾഡ് തന്നെയാട്ടോ, റെസിൻ ആർട്ട് ചെയ്യുന്ന. വീണ്ടും റെസിന്റെ തന്നെ ഒത്തിരി സംഭവം ഉണ്ട്. അതൊക്കെ അതന്നെ. പിന്നെ ഇതുപോലത്തെ എന്തോ സംഭവം. നെയില്, ഫേക്ക് നെയിൽസ് ഞാൻ വാങ്ങിക്കണം എന്ന് വിചാരിച്ച സംഭവമാണ്. നമുക്കിത് വെച്ചിട്ട് നോക്കാട്ടോ. പിന്നെ ഒരു ഹെയർ, ഇത് എനിക്കാണോ വാവക്കാണോ എന്നറിയില്ല, ഒരു അടിപൊളി ഹെയർ ബാൻഡ്. പിന്നെ കുറെ ജ്വല്ലറീസ് ഒക്കെ ഉണ്ട് കേട്ടോ. കമ്മല്, കൊറേ വെറൈറ്റി കമ്മല്. ഇത് നമ്മൾ ക്രാഫ്റ്റ് ഒക്കെ ചെയ്യാം, വൂളൻ ത്രെഡ് വെച്ചിട്ട് ക്രാഫ്റ്റ് ഒക്കെ ചെയ്യാൻ യൂസ് ചെയ്യുന്ന ഒരു ഐറ്റം ആണ്. ഇതിൽ കൊടുത്തിട്ടുണ്ട് എങ്ങനെയാണ് എന്താന്നൊക്കെ. ഞാൻ ഫസ്റ്റ് ടൈം കാണുന്നതാട്ടോ. നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഒരു കുഞ്ഞു ടെഡ്ഡി ബിയർ, അടിപൊളി കുഞ്ഞു പെണ്ണി.
കൊറേ ജ്വല്ലറി, കമ്മലാണ് ഇത്. വലിയൊരു കമ്മലാണ്. ഇത്ര വലിയ കമ്മലൊന്നും ഇടാറില്ല കണ്ടോ. എന്നാലും കൊള്ളാം, ചേരുന്നുണ്ടോ? കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ ത്രെഡ് ജ്വല്ലറി, നല്ല അടിപൊളി ജ്വല്ലറി. കുഞ്ഞാക്ക് നല്ലൊരു ഹെയർ ബാൻഡ് ഉണ്ട്. ഞാൻ ഓരോന്ന് തന്നെ ഓപ്പൺ ആക്കി കാണിച്ചു തരാട്ടോ. വെറൈറ്റി ആയിട്ടുള്ള ഒത്തിരി കമ്മലാണ്. കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ? ഇപ്പൊ സൂമായോ? കാണുന്നുണ്ടോ? അമ്മേ അതുപോലത്തെ 2 2 ഉണ്ട്. അതുപോലത്തെ തന്നെയാട്ടോ കൂടുതൽ. കുറെ കണ്ടോ, കുറെ ഇയറിങ്സ് ആണ് ഏറ്റവും കൂടുതൽ. അതുപോലെ തന്നെ ഇതാ അടിപൊളി ഇയറിങ്സ്. ഇതൊക്കെ ഞാൻ ഇനി ഇവരിട്ട് തുടങ്ങും. വലിയ ജിമിക്കി, കുഞ്ഞു ജിമിക്കി. നമുക്ക് എനിക്ക് ഇത്ര ലെങ്ത് വേണ്ടെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാം. ഒത്തി ഒളിഞ്ഞു നോക്കുന്നുണ്ട്. ഇത് എന്റെ കുപ്പായത്തിന് മാച്ച്. ക്രിസ്മസിന് ഒന്ന് അതിന് തൊപ്പിയുണ്ട്. അടിപൊളിയാവും. ഞാൻ കാണുന്നു. ഒത്തിരി അടിപൊളി ഡ്രസ്സും ക്യാപ്പൊക്കെ ക്രിസ്മസ് ഗിഫ്റ്റ് ആണെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇത്രയൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഒത്തിരി അടിപൊളി ഐറ്റംസ് ആണ് ചേച്ചി ഇപ്പൊ അയച്ചിട്ടുള്ളത്. ഇതിപ്പം ഞാൻ അൺബോക്സ് ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ എന്റെ പപ്പയും അമ്മയൊക്കെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവർക്കും ഭയങ്കര സന്തോഷത്തിനേക്കാളും ഭയങ്കര സങ്കടം തോന്നിട്ടോ. എന്തിന് ഇത്രയൊക്കെ ഇങ്ങനെ അയച്ചു തരുന്നെന്നുള്ളൊരു ഫീലാട്ടോ. എനിക്കറിയില്ല എങ്ങനെ ഇതൊക്കെ ഇത്രയും എന്നോട് ഇങ്ങനെ സ്നേഹം പ്രകടിപ്പിക്കുന്നത് എന്തുകൊണ്ടാണ് എനിക്കറിയില്ല. എന്തായാലും ഒത്തിരി സന്തോഷം. കുഞ്ഞാവിന്റെ ഡ്രസ്സൊക്കെ കുറച്ച് വലുതാണെന്ന് തോന്നുന്നു. എന്തായാലും ഞാൻ ചേച്ചിക്ക് എന്തായാലും ഞാൻ ഫോട്ടോ അയച്ചു കൊടുക്കും ഇട്ടിട്ട്. പിന്നെ ഓക്കെ ആവുന്ന സമയത്ത് ഇട്ടിട്ട് ഞാൻ ഫോട്ടോ കാണിച്ചു തരാം കേട്ടോ. എനിക്കും ഡ്രസ്സൊക്കെ അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഒരുപാട് ക്രാഫ്റ്റിന്റെ സാധനം അയച്ചു തന്നപ്പോൾ ഒരുപാട് പേര് ചേച്ചിക്ക് ചേച്ചിനോട് സ്നേഹവും കാര്യങ്ങളൊക്കെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴും അതൊക്കെ തന്നെയായിരിക്കും അവർക്ക് ഇനിയും പറയാനുണ്ടാവുന്നുള്ളത് എനിക്കറിയാം. അപ്പം ചേച്ചി ഈ ഒരു വീഡിയോ കാണുന്ന എല്ലാവരും ചേച്ചിക്കുള്ള പ്രാർത്ഥനയും സ്നേഹമൊക്കെ അറിയിക്കണം എന്ന് ഞാൻ പറയുവാണ്.
എല്ലാവരുടെ പ്രാർത്ഥനേന്റെ കൂട്ടത്തിൽ ചേച്ചിനെയും കൂടി ഓർക്കണം എന്ന് പറയാണ്. അപ്പോൾ നമ്മുടെ അൺബോക്സിങ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.